ഇസ്രായേലെ കേൾക്കുക, ഞാൻ എൻ്റെ മക്കളെ പോറ്റി വളർത്തി. ദൈവവചനമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇസ്രായേലെ കേൾക്കുക, ഞാൻ എൻ്റെ മക്കളെ പോറ്റി വളർത്തി, അവരിപ്പോൾ എന്നോട് മത്സരിക്കുന്നു. ഇന്ന് ലോകത്തിൽ മനുഷ്യൻ അവൻ രോഗത്തിന് അടിമപ്പെടുന്നതിൻ്റെ കാരണം ദൈവം അവന് കൊടുത്ത നന്മകൾ അവൻ ദുരുപയോഗിക്കുകയാണ്. ഈ പ്രകൃതി ആദ്യം സൃഷ്ടിച്ചിട്ടാണ് മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത്. കാരണം മനുഷ്യന് വരുമ്പോൾ നല്ല സ്ഥലം വേണ്ടേ, വീട് പണിതിട്ടാണല്ലോ അതിലേക്ക് കയറുന്നത്. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ ഈ പ്രകൃതിയെ സൃഷ്ടിച്ചു, ഭൂമിയെ സൃഷ്ടിച്ചു, എന്നിട്ട് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളോ? അതെന്താ കാര്യം, ഇത് നശിപ്പിക്കാൻ പാടില്ല. ഇപ്പം നമ്മൾ രോഗികളാവുന്നതിൻ്റെ കാരണം, ഇപ്പം കിഡ്നി രോഗം, ക്യാൻസർ രോഗം ഇതൊക്കെ വരുന്നതിൻ്റെ കാരണം ദൈവം തന്ന വെള്ളം കുടിക്കണ്ടേ? അതിൽ നമ്മൾ എന്താ കലക്കണത്? പല പല സാധനങ്ങൾ കളിക്ക് കുപ്പിയിലാക്കിയിട്ട് തരും, കുടിച്ചോടാന്ന് പറയും. അത് മറ്റേ ബിവറേജിൽ നിന്നും കിട്ടും, കടയിൽ നിന്നും കിട്ടും. അതങ്ങടെ കുടിച്ച് നമ്മളുടെ ശരീരത്തിന് കേടാക്കുമ്പോൾ, തന്നിട്ട് തമ്പുരാനെ രക്ഷിക്കണേ, യേശുവേ സ്തോത്രം, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്തിട്ട് നിൻ്റെ ശരീരം കേടാക്കുന്നു, രോഗിയെ തീരുന്നു. അപ്പോൾ വെള്ളം, വെള്ളടി തൊട്ട് മറ്റേ മറ്റേ അടിയൊക്കെ ഉള്ളത് തന്നെ അടിച്ചോ, അടിച്ചടിച്ചാണ്. എന്നിട്ട് പിന്നെ ധ്യാന കേന്ദ്രം തന്നെ യേശുവേ രോഗം മാറ്റി തരണേ കർത്താവ്, നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞത് അടിക്കലട മോനെ എന്ന് പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് ഈ രോഗികളായിത്തീരുന്ന എല്ലാവരുടെയും കഥയല്ല പറയണേ, പക്ഷെ ഒരു വിഭാഗം ആൾക്കാരങ്ങനെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് രോഗം നമ്മൾ വരിച്ചു വയ്ക്കുന്ന, നിങ്ങൾക്കറിയോ ആരെങ്കിലും ജനിക്കുമ്പോൾ തന്നെ ക്യാൻസർ ആയിട്ട് വരണ്ട, ജനിക്കുമ്പോൾ തന്നെ കിഡ്നി രോഗിയായിട്ട് വരണ്ട, ഉണ്ടാവും ഒരു 10%, ബാക്കിയുള്ളവരൊക്കെ എങ്ങനെയാവണത്? അപ്പോൾ നമ്മൾ ജീവിതം, ജീവിതശൈലി എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ ജീവിതശൈലി 90% രോഗങ്ങൾ ജീവിതശൈലി എന്ന് വരണതാണെന്ന്. ജീവിതശൈലി എന്ന് വെച്ചിട്ട് എന്തുട്ടാ, നമ്മൾ തിന്നണ സാധനം, കുടിക്കണ സാധനം, നമ്മുടെ രീതി, സംസാരം, പെരുമാറ്റം ഒക്കെ ഇതിൽപ്പെടും. അപ്പോൾ നമ്മുടെ പരിസരം, നല്ല ഭക്ഷണം, നല്ല ആഹാരം, നല്ല പരിസരം, നല്ല വായു, നല്ല മണ്ണ്, നല്ല വെള്ളം, ഇതൊന്നും കിട്ടാണ്ടായി പിന്നെ രോഗം തന്നെ. ഇന്ന് കിഡ്നി രോഗികൾ എത്രയാണ്? കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യ ഉണ്ടാവാൻ കാരണം എൻ്റെ ഈ ഓപ്പറേഷനോട് കൂടെ ധാരാളം പേരെ വിളിക്കാൻ തുടങ്ങി. അച്ചോ കിഡ്നി വേണം, കാശ് വേണം, ഞാൻ പറഞ്ഞു കിഡ്നിയും കാശും കൊടുക്കണ സംവിധാനമൊക്കെയില്ല. എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്, കിഡ്നി രോഗം വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒന്ന്, രണ്ട്, വന്നു കഴിഞ്ഞാൽ സ്നേഹം ഉണ്ടാവണം. വീട്ടിലൊരാൾക്ക് കിഡ്നിക്ക് രോഗം വരുമ്പോൾ അപ്പുറത്തെ വീട്ടിലെ ലോനപ്പേട്ടനോടല്ല പോയി കിഡ്നി ചോദിക്കേണ്ടത്, നമ്മുടെ വീട്ടിൽ അപ്പനുണ്ട് അന്തപ്പേട്ടൻ, അന്തപ്പേട്ടന് നിൻ്റെ അമ്മയുണ്ട്, അത് അന്തപ്പേട്ടൻ്റെ ഭാര്യ, നിൻ്റെ ചേച്ചീനെ കെട്ടിച്ചു വിട്ടിട്ടുണ്ട്, നിൻ്റെ ചേട്ടൻ ഗൾഫിലുണ്ട്, ഇവർക്കൊക്കെ കിഡ്നി വെച്ചിട്ടിരിക്കണേ, നിനക്കൊരു കിഡ്നി വേണ്ടോ? അതിലൊരെണ്ണം കൂടെ കൊടുത്തൂടെ? കൊടുക്കില്ല. എന്ത് ചെയ്യുക? കിഡ്നി ഇല്ലാണ്ടല്ല എന്ന് മനുഷ്യൻ വിഷമിക്കുന്നത്, സ്നേഹമില്ല. സ്നേഹ സ്നേഹമെന്നത് കാണുമ്പോൾ ഐ ലവ് യു എന്ന് പറയണതല്ല, അത് സിനിമയിലേ. ജീവിതത്തിലൊരു മനുഷ്യന് വേദന വരുമ്പോൾ വേദനിച്ചിട്ട് കൊടുക്കുമ്പോഴാണ് സ്നേഹിക്കുക എന്ന് മദർ തെരേസ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ. സ്നേഹിക്കുക സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ സൂഹിക്കുക സൂഹിക്കുക എന്നല്ല അർത്ഥം. സ്നേഹിക്കുക സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ വേദനിക്കുക, അപരന് വേണ്ടി വേദനിക്കുക. അത് കുരിശിൽ കിടന്ന് കർത്താവ് കാണിച്ചത് ഐ ലവ് യു എന്ന് പറഞ്ഞതുണ്ടല്ല. കുരിശിൽ കിടന്നിട്ട് എൻ്റെ മസാല ദോശ ഉണ്ട എന്നല്ല ചോദിച്ചത്, കുരിശിൽ കിടന്നിട്ട് വേദന സഹിച്ചിട്ടാണ് പറഞ്ഞത് ഐ ലവ് യു. അപ്പം നമ്മുടെ സ്നേഹം, സ്നേഹം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അപരന് വേണ്ടിയിട്ട് നമ്മൾ അങ്ങോട്ട് സഹിക്കും. അപ്പം കിഡ്നി രോഗം വരുമ്പോൾ മറ്റുള്ളവർ വേറെ വല്ലൊരു തപ്പാൻ പോകുന്നുണ്ടല്ല, നിന്റെ പ്ലാവുമ്പം നാളിലെ വരിക്കച്ചക്ക മൂത്ത് പാകായിട്ട് നിൽക്കുമ്പോൾ അപ്പുറത്തെ വീട്ടിലെ പ്ലാവുമ്പത്തെ പഴച്ചക്കനെ നോക്കേണ്ട വല്ല ആവശ്യമുണ്ടാ? നിന്റെ വീട്ടിലെ നല്ല വരിക്കച്ചക്ക ഉണ്ടല്ലോ, എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം, നിന്റെ വീട്ടിൽ 5-6 മക്കൾ, അവർക്കൊക്കെ വയറ്റിൽ 2 കിഡ്നി വീതരിക്കുക, എന്നിട്ട് നീ കാശും കൊണ്ട് കിഡ്നി വാങ്ങിക്കാൻ പോവുക. അല്ല അച്ഛാ, അവന് പേടിയാണ്, അവൾ കല്യാണം കഴിഞ്ഞു, അവൾക്ക് കുട്ടിയുണ്ട്, അവൾക്ക് കുട്ടിയില്ല. നിൻ്റെ കറുത്ത് എന്താണെന്നറിയോ, നമ്മൾ മനസ്സിലാക്കണില്ല. ഇതൊരു വലിയൊരു ഭാഗ്യമാണ്, എൻ്റെ അടുത്തൊരു അമ്മ ഒന്ന് പോയുള്ളൂ, ആ അമ്മയാണ് സ്വന്തം ആൾക്ക് കിഡ്നി കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞ അമ്മേ, അമ്മ ജീവിതത്തിൽ മരിക്കാറാവുമ്പോഴേ എന്തിനോർത്തിട്ടാണ് സന്തോഷിക്കാന്നറിയോ, മക്കളെ പ്രസവിച്ചല്ലോ, കല്യാണം കഴിച്ചല്ലോ, ഒന്നുമില്ല. എൻ്റെ മകള് മരണത്തിൻ്റെ മക്കത്തെത്തിയപ്പോൾ എൻ്റെ വയറ് കയറി കിഡ്നി കൊടുത്ത കാര്യമുണ്ടല്ല, കണ്ണടച്ചിട്ട് അച്ഛനും ഒപ്പിച്ചു തരില്ലേ, ആ സമയത്ത് ആദ്യം മനസ്സിൽ വരും എന്താണെന്നറിയാ, എൻ്റെ മകൾക്ക് വേണ്ടി ഞാൻ കിഡ്നി കൊടുത്തതാണ്. അത് മതി സ്വർഗത്തിലേക്ക് പോകാനായിട്ടുള്ള വിസട്ട. അപ്പം അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ കിഡ്നി രോഗം വരുമ്പോൾ മനുഷ്യൻ കാണിക്കുന്ന സ്നേഹമില്ലായ്മയുണ്ടല്ലോ, കണ്ട് വളരെ സങ്കടപ്പെടുന്നുണ്ട് ഞാൻ. ദയവ് ചെയ്ത് ഇത് കൊടുത്തതിൻ്റെ പേരിൽ യാതൊരു ബുദ്ധിമുട്ടും ആരോഗ്യ പ്രശ്നം ഉണ്ടാവില്ല എന്ന് ഞാനും 100 ജില്ലാനും പേരും, ബിഷപ്പ് മുരിക്കനും കൊച്ചവസ ജില്ലപ്പള്ളി ഇതൊക്കെ അറിയുന്ന ആൾക്കാരെ പറഞ്ഞാണ്, എത്ര പേര് പറഞ്ഞാലും ശരിയാവില്ല. ഒരു ഭർത്താവിന് കിഡ്നിക്ക് അസുഖം വന്നിട്ട് ഭാര്യ കിഡ്നി കൊടുക്കാൻ തയ്യാറായിട്ട് ഡോക്ടർ കണ്ടിട്ട് ചെക്കപ്പ് ചെയ്ത് ഒക്കെ ആയിട്ട് മുറിയിൽ നിന്ന് കയറി പോകുമ്പോൾ ഭാര്യയുടെ അപ്പൻ മുറിയിലേക്ക് കയറുകയാണ്, ആരുടെ, ഡോക്ടറുടെ. എന്നിട്ട് പറയണു, ഡോക്ടറെ അത് അവളുടെ അപ്പനാണ്, ആയിക്കോട്ടെ, അല്ല അവളുടെ കിഡ്നി അവളുടെ ഭർത്താവിന് ചേരില്ല, ഐ ചേരില്ലോ, ടെസ്റ്റ് ചെയ്തല്ലേ, അല്ല ചേരില്ല, ചേരുന്നു, അല്ല ചേരില്ല. എന്താ നിങ്ങൾ ഇങ്ങനെ പറയണേ, ഒരു കൈമടക്കം കൊടുക്കുന്നു ഡോക്ടറെ കയ്യിൽ 50,000 രൂപ കൊടുത്തിട്ട് ചേരില്ലോട്ടോ, എങ്ങനെയുണ്ട്? ഇങ്ങനെ വേണം അപ്പന്മാരായാലേ. മക്കളെ സ്നേഹിക്കണം, മക്കളെ സ്നേഹിക്കണം.
എന്തുട്ടെന്ന് പറയണ. എന്നിട്ട് യേശുവെ സഹോദര, ഹാലിലൂയ ഹാലിലൂയ. അപ്പൻ സ്വന്തം മകളുടെ ഭർത്താവിന് കിഡ്നി കാസ് വരുമ്പോൾ മകള് കൊടുക്കാൻ താറായിട്ട് വരും, മുടക്കുന്ന ഒടക്ക് വയ്ക്കുന്ന ഈ അപ്പനെ എന്തെന്ന് പറയാം. അപ്പം അതുകൊണ്ട് ദയവ് ചെയ്ത് പ്രിയമുള്ളവരെ, മനുഷ്യൻ അനുഗ്രഹമായിട്ട് മാറണം. അമ്മയോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ മകൾക്ക് കിഡ്നി കൊടുക്കുമ്പോൾ നിങ്ങൾ ദൈവത്തിൻ്റെ അനുഗ്രഹമായി മാറുകയാണ്. മക്കൾക്ക് നിങ്ങൾ സ്വർണം കൊടുത്തിട്ടുണ്ടാവും, പറമ്പ് കൊടുത്തിട്ടുണ്ടാവും, ഓടി കാർ കൊടുത്തിട്ടുണ്ടാവും, കെട്ടിച്ച് വിട്ടിട്ടുണ്ടാവും, അമേരിക്കയിലേക്ക് സ്കോളർഷിപ്പ് കൊടുത്തിട്ടുണ്ടാവും. ഇതൊന്നും കാര്യമില്ല, കാര്യമില്ല. അവരുടെ വേദനകളിൽ നിങ്ങൾ ആ വേദനകൾ പങ്കുവെക്കുന്നിടത്താണ് ദൈവത്തിൻ്റെ സ്നേഹവും ആത്മീയതയും ആനന്ദവും ആത്മസന്തോഷവും നമ്മൾ അനുഭവിക്കുക. അതുകൊണ്ട് കിഡ്നി രോഗിയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ദൈവത്തോട് പറയൂ, മനുഷ്യന് സ്നേഹം ഉണ്ടാവട്ടെ എന്ന്. വെറു സ്നേഹമല്ല, ദൈവസ്നേഹം ഉണ്ടാകണം. അതുകൊണ്ട് കിഡ്നി രോഗം വരുമ്പോൾ ദയവ് ചെയ്ത് വല്ലവരുടെ കിഡ്നി അന്വേഷിച്ച് പോകാതെ, അവനവൻ്റെ വീട്ടിലുണ്ടല്ലോ ഈ സാധനം, അത് തപ്പുക, എന്നിട്ട് ഇരിക്കുക. അല്ലാണ്ട് ഇനി വയ്യാത്ത ആൾക്കാരെ നോക്കുക, പ്രായം ചെന്ന ആൾക്കാരെ നോക്കുക. ഇതൊക്കെ സങ്കടമുള്ള കാര്യട്ടാ. ഒരാളുടെ വീട്ടിൽ കിഡ്നിക്ക് അസുഖം വരുമ്പോൾ ആദ്യം പിടിക്കുന്നത് അമ്മേനെ. ഈ പാവം അമ്മ പത്ത് പെറ്റു, ഇത്രയും ബുദ്ധിമുട്ടി മക്കളെ വളർത്തി, എന്നിട്ടും ഇനി അമ്മയുടെ വയറ്റിലേക്ക് കിട്ടിയാണെങ്കിൽ അതും കൂടി എടുക്കാൻ നോക്കണത്, എന്തൊരു മനുഷ്യനാടും. അമ്മ അവിടെ ഇരിക്കട്ടെ, വേറെ മക്കളെത്രയുണ്ട്, അവരുടെ വയറ്റിലില്ലേ, എടുക്കില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിൽ ഇങ്ങനൊരു പ്രയാസം വരുമ്പോണ്ടല്ല, എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ട് പ്രായമുള്ളവരെയും രോഗികളെയും നോക്കാണ്ട്, ആരോഗ്യമുള്ള ചോണ കൂട്ടന്മാരിൽ നിന്നും നല്ല മാസിൽ പരിപ്പിച്ചിട്ടുള്ള മക്കളില്ലേ, ഇതാ മോനെ ഒരെണ്ണം കൊടുക്കട, തുറന്ന് പറയണം. അപ്പം ഞാനും കൊടുക്കുന്നു, അങ്ങോട്ട് പറയണ മക്കളെ, അന്ന് നീ അനുഗ്രഹിക്കപ്പെടും. അബ്രാഹം എങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടെന്നറിയാ, ദേ കിഡ്നി കൊടുത്തിട്ടില്ല, ഇസഹാക്കിന് കൊടുത്തിട്ടാണ്, കിഡ്നിയും കരളും ഹാർട്ടും കണ്ണും ഒക്കെ കൂടിയിട്ടാണ് കൊടുത്തു. അങ്ങനെയാണ് അനുഗ്രഹിക്കപ്പെട്ടത്. അങ്ങനെ അനുഗ്രഹിക്കപ്പെടാനായിട്ട് ഇടവരണം. അല്ലാതെ ഒരു കിഡ്നിക്ക് അസുഖം വരുമ്പോൾ, ഒരു വീട്ടിലെ ആൾക്ക് അസുഖം വരുമ്പോൾ കെട്ടിച്ച് വിടാത്ത പെണ്ണുങ്ങളുണ്ടോ, ഉവ്വ് അവരുടെ കിഡ്നി പോരട്ടെ. കല്യാണം കഴിഞ്ഞിട്ട് ഭർത്താവ് മരിച്ച വിധവകളുണ്ടോ, ഉവ്വ് അവരുടെ കിഡ്നി പോരട്ടെ. അങ്ങനെ ആർക്കും ഇനി അവരെ കൊണ്ട് ഉപയോഗമില്ലല്ലോ, കെട്ടിച്ച് വിട്ടിട്ടില്ല. അപ്പം നീ വെറുതെ നിൽക്കല്ലടി, നിനക്ക് ഭർത്താവ് കുട്ടികളൊന്നുമില്ലല്ലോ, നിൻ്റെ കിഡ്നി ഇങ്ങോട്ട് പോകുന്നോട്ടെ. എന്തൊരു ദുഷ്ടതയാടോ കാണിക്കണേ, അതിന് ഒന്നാമത് ഭർത്താവും ഇല്ല കുട്ടികളും ഇല്ല ജീവിക്കുന്ന, അതിൻ്റെ കിഡ്നി നീ നോട്ടിടുന്നുണ്ടല്ലോ, കഷ്ടമുണ്ട്. ഭർത്താവ് മരിച്ച് വിഷമിച്ചിരിക്കുന്ന ഒരു വിധവയുടെ, നിനക്ക് ഭർത്താവില്ലല്ലോ, നിൻ്റെ കൊടുത്താലും എനിക്ക് ഭർത്താവുണ്ട്, അതിനെന്താ പ്രശ്നം. അതുകൊണ്ട് ഭയങ്കരമായിട്ട് മനുഷ്യൻ സംസാര രീതികളുണ്ടല്ലോ, ഭൗതികതകളിലാണ്. സ്വർഗീയതയിലേക്ക് വളരാൻ ഈ കിഡ്നി രോഗം വരുന്ന പ്രിയമുള്ള കുടുംബത്തിലെ അംഗങ്ങളെ, നിങ്ങളൊന്ന് മനസ്സ് വെക്കിട്ട്, കരയണ് കിഡ്നി രോഗി കക്കൂസയിൽ കയറുന്നിട്ട് ടോയ്ലറ്റ് കയറുന്ന പൊട്ടിക്കരയാ മരിച്ചാൽ മതി എന്ന്. അതൊക്കെ നിങ്ങൾ കാണാനുള്ള കണ്ണ് നിങ്ങൾക്കുണ്ടാകണം എന്ന് എനിക്ക് പറയാനുള്ളത്. ഇസ്രായേലെ കേൾക്കുക, ഇസ്രായേൽ മാത്രമല്ല നിങ്ങളും കേട്ടോ, എന്നോട് പറഞ്ഞില്ല അതുകൊണ്ട് പോകണ്ട, നിങ്ങളും കൂടി കേൾക്കുക, ഈ പറഞ്ഞതൊക്കെ കേൾക്കുക, അത് അനുസരിക്കുക.